അപ്പോൾ അങ്ങനെ BB ഹൗസിന്റെ ഏകദേശം 89ഓളം ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഫാമിലി ടാസ്ക് ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്, അത് അവസാനിച്ചിരിക്കുകയാണ്. ഇനി റിനോഷ് ആണ് ബാക്കിയുള്ളത്. അദ്ദേഹം ഹോസ്പിറ്റൽ ആയതുകൊണ്ട് എന്തായാലും ഇനി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. റിനോഷ് ഹോസ്പിറ്റലായ സ്ഥിതിക്കും അദ്ദേഹം ഇനി വരുമോ എന്ന് പോലും അറിയില്ല. ഇനി ഒരു ട്വിസ്റ്റായി ശാരീരികാരോഗ്യ പ്രശ്നം ആയതുകൊണ്ട് ക്വിറ്റ് ചെയ്തു പോകുമോ എന്നും അറിയില്ല. അങ്ങനെ എല്ലാ കണ്ടസ്റ്റന്റ്സിന്റെ ഫാമിലിയും വന്നുപോയി. വന്നവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത് അഖിൽമാരാരാണ് ഏറ്റവും നല്ല പ്ലെയർ എന്ന്. എന്തായാലും എല്ലാവർക്കും ഏകദേശം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു വിന്നർ എന്തായാലും അഖിൽമാരാരാണ് എന്ന്. ഇന്നലെ ശോഭയുടെ ഫാമിലി ടാസ്കിൽ അച്ഛനും അമ്മയും ഒപ്പം ശോഭയുടെ ഫ്രണ്ടും വന്നിരുന്നു. മറിയാമ്മ എന്നാണ് ശോഭ വിളിക്കുന്നത്. മറ്റാരും മറിയാമ്മ എന്ന് വിളിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല എന്നാണ് ശോഭ പറഞ്ഞത്. വളരെ ഓപ്പൺ ടൈപ്പായി അവർ എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷെ BB നിർദ്ദേശം ഉള്ളതുകൊണ്ട് അവർ ഒന്നും പറയുന്നില്ല. എങ്കിലും ശോഭയോട് അഖിൽമാരാർക്ക് കൈ കൊടുക്കാൻ പറയുന്നുണ്ട്. പക്ഷേ ശോഭ കൊടുക്കില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. എന്തോ ശോഭയുടെ ബുദ്ധിയില്ലായ്മയോ അഹങ്കാരമോ എന്നുകൊണ്ട് തന്നെ പറയാം. ഇന്നലെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ജുനൈസ് ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു പഴയ കാര്യങ്ങൾ എടുത്തിടുന്നത് അഖിൽമാരാനാണ് എന്ന്. ശോഭ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അപ്പോൾ നിനക്ക് പറയായിരുന്നില്ലേ ഞാനും ഷിജുചേട്ടനും കൂടെയാണ് സംസാരിക്കുന്നത്, അഖിൽ സംസാരിക്കരുത് എന്ന്. ആരാണ് ഇത് പറയുന്നത്? വേലി കിടക്കുന്നതിനെ പോലെ എടുത്ത് കഴുത്തിലിടും. ആ ശോഭയാണോ ജുനൈസിനെ ഉപദേശിക്കുന്നത്? എന്തായാലും ശോഭ ഉപദേശിക്കാൻ അർഹയല്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.